ഗായ്സ്, കുറേ നാളായിട്ട് നമ്മൾ വിചാരിക്കുകയാണ് ഒരു ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കി കഴിക്കണം എന്ന്. പിന്നെ നമ്മൾ ഈ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി സൊറയൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു രസം പുറത്ത് പോയി ഫുഡ് കഴിച്ചാൽ കിട്ടുമോ? എങ്ങനെ? അപ്പൊ ഇന്നലെ സൺഡേ ആയിരുന്നു. പിന്നെ പൊതുവേ എല്ലാവരും എന്നെ ആഗ്രഹം അങ്ങനെ വകവെക്കാറില്ലെങ്കിലും ഇന്നലെ എല്ലാവരും ഫ്രീ ആയിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ആ ആഗ്രഹം അങ്ങ് സബലീകരിച്ചു. ഫസ്റ്റ് ഒരു ചിക്കൻ വാങ്ങിയിട്ട് വന്ന് നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി കുരുമുളക് പൊടിയും ഉപ്പും ഗരം മസാലയൊക്കെ ചേർത്ത് ഒരു ഹാഫ് ആൻ അവർ മാരിനേഷൻ ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ അതിനുശേഷം നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, തൈര്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, നല്ല എരിവുള്ള കാന്താരിമുളകും ഒക്കെ ചേർത്ത് നല്ലൊരു മസാല റെഡിയാക്കി അതിനുശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനിലേക്ക് ഈ ഫുൾ മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് അങ്ങ് സുന്ദര കുട്ടപ്പനാക്കി എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഗ്രിൽ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെയും ഗ്രിൽ ചെയ്യാം. നമ്മളിപ്പോൾ ഒരു സ്റ്റിക്കിൽ ഫുള്ളി കുത്തിയിട്ട് അങ്ങനെ ഇടയ്ക്ക് കറക്കി കൊടുത്തിട്ട് ചെറിയ കനലിലും തീയിലും റെഡിയാക്കി എടുത്തു. ഒരു 2 മണിക്കൂർ കൂടുതൽ എടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. സംഭവം പക്ഷേ സെറ്റായിരുന്നു. സോ ബൈ.